Students, now we have the concept of pole and polar with respect to a conic. Suppose that we are given a parabola. It can be an ellipse or a hyperbola, any conic. Suppose that now this is a parabola and we are given any point, say x1, y1 of the plane. It can be a point inside the parabola, outside the parabola, or a point of the curve parabola. Usually we take the point inside the curve and draw a chord passing through x1, y1. Draw chord passing through x1, y1. Then let it make the conic at say P and Q. P and Q are points of the conic. So we can draw the tangents at P and Q and let them intersect at a particular point. We can draw different chords passing through x1, y1. This is another chord passing through x1, y1. Then the tangent at the extremities of the chord, this is the other extremity, will intersect on another line. There are several chords passing through x1, y1. Let them intersect. The point of intersection can be found from the extremities of the chords. Then these points of intersection will lie on a particular line. That line is called the polar. Polar is a line with respect to a conic, and this point is called the pole. That is, polar of a point with respect to a conic section is the locus of ഈ പോയിന്റ്സ് ഒക്കെ എവിടെയാണെന്ന് കിടക്കുന്നത്, ഏത് പോയിന്റ്സ് ആണ്, പോയിന്റ് ഓഫ് ഇന്റർസെക്ഷനോ ടാൻജൻസ് അറ്റ് ദ എക്സ്ട്രിമിറ്റീസ് ഓഫ് കോഡ് പാസിംഗ് ത്രൂ എ പർട്ടിക്കുലർ പോയിന്റ് ഇൻ ദ പ്ലെയിൻ. ദേർ ആർ സെവറൽ കോഡ്സ് പാസിംഗ് ത്രൂ എ പർട്ടിക്കുലർ പോയിന്റ്. ഒരു പോയിന്റ് വന്നിട്ടുള്ളൂ, അതിലെ കൂടെ പാസ് ചെയ്യുന്ന പല കോഡ്സ് ഉണ്ടാവും. അപ്പോൾ കോഡ്സിന്റെ എക്സ്ട്രിമിറ്റീസ് കണ്ടുപിടിക്കുക. എക്സ്ട്രിമിറ്റീസിലെ ടാൻജൻസ് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ്സ്, ഈ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുന്ന കോഡ് മാറുന്നതനുസരിച്ച് പല പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ നമുക്ക് കിട്ടും. But all that point of intersections will lie on a particular line. Adellam ore line il irikkum nadakka. So that line is called the polar of the point, and the point is called the pole. Point locus of point of intersection of tangents drawn to the conic at the extremities of the chord passing through a particular point. Locus of point of intersection of tangents at the extremities, point of intersection of tangents. Tangents are at the extremities of a chord passing through a particular given point, and the given point is called the polar. The point whose polar is a given line, is called the pole of the line. ഒരു പോയിന്റ് തന്നാൽ ഇങ്ങനെ കണ്ടുപിടിക്കുന്ന ആ ലൈനിന്റെ പോൾ എന്ന് ആ പോയിന്റിനെ പറയും. Now to find the equation of the polar of x1, y1 with respect to the parabola. Equation of the polar of x1, y1. ഒരു പോയിന്റ് x1, y1 തന്നാൽ അതിൻ്റെ ഇക്വേഷൻ ഓഫ് പോളാർ ഓഫ് എക്സ് വൺ വൈ വൺ വിത്ത് റെസ്പെക്ട് ടു എ പരാബോള വൈ സ്ക്വയർ ഈക്വൽ ടു ഫോർ എക്സ്. ഡെഫിനറ്റ്ലി ദാറ്റ് വിൽ ബി ദ ഇക്വേഷൻ ഓഫ് ദ പരാബോള. To find the polar, given a point x1, y1, and we have to draw different chords passing through x1, y1. Let the extremities be found and the tangents at the extremities intersect at another point. Given point is x1, y1, so we say the point of intersection is x2, y2. Let x2, y2, ഇത് ഇതുപോലെ വേറൊരു കോഡാകുമ്പോൾ വേറൊരു എക്സ് ത്രീ വൈ ത്രീ ആയിരിക്കും പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ ഓഫ് ടാൻജൻസ് അറ്റ് എക്സ്ട്രമിറ്റീസ്. സോ വി സ്റ്റാർട്ട് വിത്ത് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ. ലെറ്റ് എക്സ് ടു വൈ ടു ലോക്കസ് കണ്ടുപിടിക്കാൻ നേരം അങ്ങനെയല്ലേ ഓർമ്മ, എന്താണോ വേണ്ടത്, ക്വസ്റ്റ്യൻ എന്താണോ അവിടെ നിന്നാണ് നമ്മുടെ ആൻസർ തുടങ്ങുന്നത്. പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ ആണ് നമുക്ക് ലോക്കസ് കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്നത്. സോ ലെറ്റ് എക്സ് ടു വൈ ടു ബി, പക്ഷേ ഇവിടെ ഇപ്പോൾ എക്സ് വൺ വൈ വൺ ഒരു ഫിക്സഡ് പോയിന്റ് തന്നിരിക്കുക, ആ പേര് അതിനു വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുക.
that x to y to be point of intersection of a pair of tangents வேறொரு பேர் ஆஃப் டாஞ்சன்ஸ் எடுக்கிறதுக்கு வேறொரு பாயிண்ட் ஆஃப் இன்டர்செக்ஷன் கிட்டும். பேர் ஆஃப் டாஞ்சன்ஸ் அட் த எக்ஸ்ட்ரிமிட்டிஸ் ஓகே கோட் த்ரூ எக்ஸ் ஒன் வை ஒன். ஓகே கோட் இஸ் த்ரூ த ஃபிக்ஸட் பாயிண்ட் எக்ஸ் ஒன் வை ஒன். ஏது கோட் எடுத்தாலும் அது எக்ஸ் ஒன் வை ஒன் உள்ள ஒரே பாயிண்டில் கூட உள்ள കോഡായിരിക്കും. അപ്പോൾ കോഡ് ആ പോയിന്റിൽ കൂടെ പാസ് ചെയ്യുമെങ്കിലും ഡിഫറെൻ്റ് കോഡ്സ് ആകത്ത്, അപ്പോൾ ഡിഫറെൻ്റ് ടാൻജൻസ് ആണ് എക്സ്ട്രിമിറ്റീസിൽ ഫോം ചെയ്യുക. അങ്ങനത്തെ ഒരു പെയർ ഓഫ് ടാൻജൻസിൻ്റെ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എക്സ് ടു വൈ ടു എന്ന് വിചാരിക്കും. എക്സ് ടു വൈ ടു പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ് ടു വൈ ടുവിൽ നിന്നുള്ള ടാൻജൻസ് വരച്ചു, അത് കർവിനെ മീറ്റ് ചെയ്യുന്ന പോയിന്റ്സ് ജോയിൻ ചെയ്യുന്ന കോഡാണ് ഈ കിടക്കുന്നത്. അത് നമുക്ക് നേരത്തെ ഇക്വേഷൻ അറിയാമല്ലോ, ദാറ്റ് ഇസ് കോഡ് ഓഫ് കോണ്ടാക്ട്. അപ്പോൾ പെയർ ഓഫ് ടാൻജൻസ് അറ്റ് ദ എക്സ്ട്രിമിറ്റീസ് നമുക്ക് എക്സ്ട്രിമിറ്റീസ് പി ക്യു എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ കോഡിൻ്റെ പേര് പി ക്യു എന്നാവും. അപ്പോൾ പി ക്യു ഈസ് എ കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് പി ക്യു കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് ആരുടെ കോഡ് ഓഫ് കോണ്ടാക്ട്? എക്സ് ഒന്ന് വൈ വൺ അതിലൊരു പോയിന്റാണ്, എക്സ് ടു വൈ ടു ആണ് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ അല്ലെ. എക്സ് ടു വൈ ടുവിൽ നിന്ന് വരച്ച രണ്ട് ടാൻജൻസിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ആണ്, ടാൻജൻസ് ഉപയോഗിച്ചുള്ള കോഡ് ഓഫ് കോണ്ടാക്ട് ആണ് പി ക്യു. കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് എക്സ് ടു വൈ ടു, എക്സ് ടു വൈ ടുവിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട്. കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് എക്സ് വൺ വൈ വൺ ഈസ് വൈ വൈ വൺ ഈക്വൽ ടു ടു എ ഇൻടു എക്സ് പ്ലസ് എക്സ് ആണ്. കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് എക്സ് ടു വൈ ടു ഈസ് വൈ വൈ ടു ഈക്വൽ ടു വൈ വൈ ടു ഈക്വൽ ടു ടു എ ഇൻടു എക്സ് പ്ലസ് എക്സ് ടു. ഇത് വേറൊരു പോയിന്റ് എക്സ് ത്രീ വൈ ത്രീ ആ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എങ്കിൽ ഇത്തരത്തിൽ എക്സ് വൺ വൈ വണ്ണിൽ കൂടെ പാസ് ചെയ്യുന്ന വേറൊരു കോഡ് എടുത്തു, അതിൻ്റെ എക്സ്ട്രിമിറ്റീസ് കണ്ടുപിടിച്ചു, ടാൻജൻസ് ഇന്റർസെക്റ്റ് ചെയ്യുന്നത് മറ്റേ പോയിന്റ് അല്ല വേറൊരു പോയിന്റാണ്. അപ്പോൾ എക്സ് ത്രീ വൈ ത്രീ എന്ന് മാറ്റിക്കൊടുക്കണം. ദെൻ ഇക്വേഷൻ ഓഫ് ദ കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് എക്സ് ത്രീ വൈ ത്രീ വിൽ ബി വൈ വൈ ത്രീ ഈക്വൽ ടു ടു എ ഇൻടു എക്സ് പ്ലസ് എക്സ് ത്രീ. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആദ്യം ഈ പി ക്യുവിൻ്റെ ആണ്, മറ്റേത് ഈ പി ഡാഷ് ക്യൂ ഡാഷിൻ്റെ ആണ്. പക്ഷേ പി ക്യു ആണെങ്കിലും പി ഡാഷ് ക്യൂ ഡാഷ് ആണെങ്കിലും ഏതിലാണെങ്കിലും എക്സ് ഓൺ വൈ വൺ ഈസ് എ പോയിന്റ്, എക്സ് ഓൺ വൈ വൺ ലൈസ് ഓൺ ഡെബൂ ലൈൻ. ഇത് അത്തരം ഒരു കോഡ് ഓഫ് കോണ്ടാക്ടിന്റെ ഇക്വേഷൻ ആണ്. ഏത് കോഡ് ഓഫ് കോണ്ടാക്ട് ആണെങ്കിലും അതിൽ എക്സ് ഓൺ വൈ വൺ പോയിന്റ് ആണ്. അതുകൊണ്ട് എന്ത് കിട്ടും? വൈ വൺ വൈ ടു ഈക്വൽ ടു ടു എ ഇൻറ്റു എക്സ് ഓൺ പ്ലസ് എക്സ് ടു എന്ന് കിട്ടും. എക്സ് ത്രീ വൈ ത്രീ ആ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എങ്കിൽ വൈ വൺ വൈ ത്രീ ഈക്വൽ ടു ടു എ ഇൻറ്റു എക്സ് വൺ പ്ലസ് എക്സ് ത്രീ എന്ന് കിട്ടും. എക്സ് ഫോർ വൈ ഫോർ ആണെങ്കിൽ വൈ വൺ വൈ ഫോർ ഈക്വൽ ടു ടു എ ഇൻറ്റു എക്സ് വൺ പ്ലസ് എക്സ് ഫോർ എന്ന് കിട്ടും. അപ്പോൾ എന്തായാലും ഈ എക്സ് വൺ വൈ വണ്ണിന് മാറ്റമില്ല. എനിവേസ് ഓൾ സച്ച് കോഡ്സ് പി ക്യു പി ഡാഷ് ക്യൂ ഡാഷ് ഇനി വേറെ എക്സ്ട്രിമിറ്റീസ് എടുത്ത് വേറെ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ കണ്ടുപിടിക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്നുള്ള കോഡ് ഓഫ് കോണ്ടാക്ട്സ് ആണ് നമ്മൾ എഴുതുക. ഓൾ സച്ച് കോഡ്സ് വിൽ ബി ഓഫ് ദ ഫോം വിൽ സാറ്റിസ്ഫൈ ദ ഇക്വേഷൻ. എല്ലാത്തിലും എക്സ് വൺ വൈ വൺ ഉണ്ട്. അപ്പം എന്താ വൈ വൺ വൈ ടു വൈ ത്രീ ഈ പൊസിഷനിൽ വൈ ടു വൈ ത്രീ വൈ ഫോർ ഒക്കെ ഈ പൊസിഷനിൽ മാറി വരാനുള്ളതാണ്. ആ പൊസിഷനിൽ നമുക്ക് അതിന് വേണ്ടി പകരമുള്ള വേരിയബിൾ ജനറൽ വേരിയബിൾ വൈയെ കൊടുക്കാം. വൈ വൺ വൈ ഈക്വൽ ടു ടു എ ഇൻടു എക്സ് വൺ അവിടെ ഫിക്സഡ് ആയിട്ടിരിക്കുക. എല്ലാത്തിൻ്റെ അകത്തും എക്സ് വൺ ഉണ്ട്. ഇവിടെ എക്സ് ടു എക്സ് ത്രീ എക്സ് ഫോർ ഏതാണോ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ അതിനനുസരിച്ച് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ മാറിക്കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് മാറാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിന്റെ വേരിയബിൾ കൊടുക്കാം എക്സ്. എനി സച്ച് കോഡ് പി ക്യു സാറ്റിസ്ഫൈ ദിസ് ഇക്വേഷൻ വൈ വൺ വൈ ഈക്വൽ ടു ടു എ ഇൻടു എക്സ് വൺ പ്ലസ് എക്സ്. സോ എനി സച്ച് പോയിന്റ് എക്സ് ടു വൈ ടു കോഡ് പി ക്യു അല്ല, എനി സച്ച് പോയിന്റ് എക്സ് ടു വൈ ടു എക്സ് ത്രീ വൈ ത്രീ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ ഓഫ് ടാൻജൻസ് അറ്റ് ദ എക്സ്ട്രിമിറ്റീസ് ഓഫ് കോഡ് പാസിംഗ് ത്രൂ എക്സ് വൺ വൈ വൺ. ഇത്തരം പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻസ് ഒക്കെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷൻ ഇതുപോലെയാണ്. വൈ ടുവിന് പകരം വൈ ത്രീ, എക്സ് ടുവിന് പകരം എക്സ് ത്രീ, അങ്ങനെ ഏതാണോ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ അവിടുത്തെ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും ആണ് ഇക്വേഷനിൽ കൊടുക്കേണ്ടത്. അപ്പോൾ വൈ ടു വൈ ത്രീ എക്സ് ടു എക്സ് ത്രീ അതൊക്കെ വന്നതിന് പകരം വേരിയബിൾ. എനി സച്ച് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ സാറ്റിസ്ഫൈ, പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ സാറ്റിസ്ഫൈ, സോ ലോക്കസ് ഓഫ്
point of intersection, locus of point of intersection of tangents at the extremities of a chord passing through x and y1 is locus ayirumba namukku thirich ezhudam y y1 equal to 2a into x plus x1. So the equation of the polar of x1 y1, x1 y1 in the polar in the equation, ee line the equation aanu nammal ippo kandupidichu x1 y1 parabola kagathaane x1 y1 in the polar in the equation y y1 equal to 2a into x plus x1. ഇപ്പോൾ ഈ x1 y1 പരാബോളയ്ക്കകത്തെ ഏത് പോയിന്റ് അകത്തെ പോയിന്റ്സിനെ പ്രസക്തി ഉള്ളൂ ഏത് പോയിന്റിൽ വേണമെങ്കിലും ആകാം. അപ്പോൾ ഇത് ഫോക്കസ് ആണെന്ന് വിചാരിക്കാം. എ സീറോ ആണ് നമുക്ക് തന്നിരുന്ന x1 y1 എന്ന് വിചാരിക്കാം. അപ്പോൾ y സീറോ ആണ്. ഈക്വേഷൻ എന്താകും? സീറോ ഈക്വൽ ടു ടു എ ഇൻറ്റു എക്സ് പ്ലസ് എക്സ് വൺ ഈക്വൽ ടു എ എക്സ് പ്ലസ് എ എന്നാകും. എക്സ് പ്ലസ് എ ഈക്വൽ ടു സീറോ, എക്സ് പ്ലസ് എ ഈക്വൽ ടു സീറോ, ഓർ എക്സ് ഈക്വൽ ടു മൈനസ് എ. When the pole is a zero, polar is x plus a equal to zero. അങ്ങനെ ഒരു പ്രത്യേകത പരാബോളയുടെ കാര്യത്തിൽ നമുക്ക് പറയാം. എ സീറോ തന്നിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പോളാറ്, പോൾ എ സീറോ ആണെങ്കിൽ പോളാറ് എക്സ് ഈക്വൽ ടു മൈനസ് എ എക്സ് പ്ലസ് എ ഈക്വൽ ടു സീറോ ഡയറക്ട്രിക്സ് ആണ്. എ സീറോയുടെ പോളാറ് ഡയറക്ട്രിക്സ് ആണ് എന്ന് നമുക്ക് പറയാം. ഇനി പോയിന്റ് എക്സ് വൺ വൈ വൺ തന്നിരിക്കുന്നത് പരാബോളയിലെ ഒരു പോയിന്റാണ് തന്നിരിക്കുന്നതെന്ന് വിചാരിക്കാം. പരാബോളയിലെ ഒരു പോയിന്റ് പോളായിട്ട് തന്നാൽ അതിൻ്റെ പോളാറ് ആ പോയിന്റിൽ ടാഞ്ചൻ്റ് ആണ്. ജനറൽ ഇക്വേഷൻ വൈ വൈ വൺ ഈക്വൽ ടു ടു എ ഇൻറ്റു എക്സ് പ്ലസ് എക്സ് വൺ. എക്സ് വൺ വൈ വൺ എ സീറോ ആണെങ്കിൽ പോളാറ് ഡയറക്ട്രിക്സ് ആണ്. എക്സ് വൺ വൈ വൺ പോയിന്റ് ഓഫ് ദ പരാബോള എക്സ് സ്ക്വയർ ഈക്വൽ ടു ഫോർ എക്സ് സാറ്റിസ്ഫൈ ചെയ്യുന്ന പരാബോളയിലെ ഒരു പോയിന്റ് ആണെങ്കിൽ പോളാർ ഇസ് ടാഞ്ചൻ്റ് അറ്റ് ദാറ്റ് എക്സ് വൺ വൈ വൺ. അപ്പോൾ അങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ ഈ കേസിനെ ഡീൽ ചെയ്യുന്നത്. ഇതേ ലോജിക്കിൽ തന്നെ നമുക്ക് പോളാർ ഓഫ് എക്സ് വൺ വൈ വൺ വിത്ത് റെസ്പെക്ട് ടു ആൻ എലിപ്സ് കാൽക്കുലേറ്റ് ചെയ്യാം. എലിപ്സിൻ്റെ പോളാർ, അപ്പോൾ എലിപ്സിൻ്റെ കോർഡിനേറ്റ് ഇക്വേഷൻ എക്സ് എക്സ് വൺ ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൈ വൺ ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ എന്നുള്ളതാണ് എക്സ് വൺ വൈ വണ്ണിലെ കോഡ് ഓഫ് കോണ്ടാക്ടിൻ്റെ ഇക്വേഷൻ. എക്സ് വൺ വൈ വൺ പോളാകാൻ പോവാണ്, അപ്പോൾ അവിടെ നിന്നുള്ള ടാൻജൻസ് എലിപ്സ് വന്നിരിക്കുന്നത്, എലിപ്സ് വന്നിരിക്കുന്നത് അവിടെ നിന്നുള്ള രണ്ട് ടാൻജൻസ് വേറൊരു പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നു. കോഡ് ഓഫ് കോണ്ടാക്ട് ഓഫ് ദ എലിപ്സ് ആവും. കോഡ് ഓഫ് കോണ്ടാക്ട് ഫ്രം എക്സ് ടു വൈ ടു വൈ വൈ എക്സ് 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 ടു ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൈ ടു ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ എന്നാവും. ആൻഡ് ദാറ്റ് കോഡ് ഓഫ് കോണ്ടാക്ട് പാസസ് ത്രൂ ദ പോയിന്റ് എക്സ് വൺ വൈ വൺ. സോ എക്സ് വൺ എക്സ് ടു ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൺ വൈ ടു ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ എന്നുള്ളതായിരിക്കും ദ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എക്സ് ടു വൈ ടു. ഇതിന് പകരമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷൻ. അപ്പോൾ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എക്സ് ത്രീ വൈ ത്രീ ആണെങ്കിൽ എക്സ് വൺ എക്സ് ത്രീ ഡിവൈഡഡ് ബൈ എക്സ് വൺ എക്സ് ത്രീ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൺ വൈ ത്രീ ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ എന്ന്. പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ മാറുന്നതനുസരിച്ച് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷനും മാറുന്നുണ്ട്. പക്ഷേ ഈ എക്സ് വണ്ണും വൈ വണ്ണും എല്ലാ അത്തരം കോഡ്സിലെയും കോഡ് ഓഫ് കോണ്ടാക്ടിലെയും പോയിന്റ്സ് ആണ്. എക്സ് വൺ വൈ വൺ എല്ലായിടത്തും റിപ്പീറ്റ് ചെയ്യും. സോ പോയിന്റ്സ് ഓഫ് ഇന്റർസെക്ഷൻ വിൽ ലൈ ഓൺ ദ കർവ് എക്സ് എക്സ് വൺ ഡിവൈഡഡ് ബൈ എക്സ് എക്സ് വൺ ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൈ വൺ ഡിവൈഡഡ് ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ. സോ വിത്ത് റെസ്പെക്ട് ടു ആൻ എലിപ്സ് പോളാർ ഓഫ് എക്സ് വൺ വൈ വൺ ഈസ് എക്സ് എക്സ് വൺ ബൈ എ സ്ക്വയർ പ്ലസ് വൈ വൈ വൺ ബൈ ബി സ്ക്വയർ ഈക്വൽ ടു വൺ. വിത്ത് റെസ്പെക്ട് ടു ഹൈപ്പർബോള instead of this plus sign we have a minus sign and the arguments are similar as that of parabola and ellipse. First we have to write the chord of contact from x to y to another question and that chord of contact passes through the point x1 y1. നേരത്തെ നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന chord of contact x1 chord of contact ഇക്വേഷൻ ആദ്യം പിടിച്ചപ്പോൾ എക്സ് വൺ വൈ വണ്ണിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ആണ്. ഇത് എക്സ് വൺ വൈ വൺ ഒരു പോയിന്റ് തന്നിരിക്കുന്നു, അവിടുന്ന് അതിൽ കൂടി പാസ് ചെയ്യുന്ന കോഡ് വരയ്ക്കുന്നു. ആ കോഡിൻ്റെ എക്സ്ട്രിമിറ്റീസ് ഇന്റർസെക്ട് ചെയ്യുന്നത് എക്സ് ടു വൈ ടു എന്ന് പറയുന്നത് മറ്റൊരു പോയിന്റിലാണ്. കോഡ് ഓഫ് കോണ്ടാക്ട് എക്സ് ടു വൈ ടു ഉപയോഗിച്ചാണ് നമ്മൾ എഴുതുന്നത്. എന്നിട്ട് നമ്മുടെ കോഡ് ഓഫ് കോണ്ടാക്ടിൽ എക്സ് വൺ വൈ വൺ ഉണ്ടെന്നുള്ളത് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ കോഡ് ഓഫ് കോണ്ടാക്ട് ഫ്രം എക്സ് ത്രീ വൈ ത്രീ ആണെങ്കിൽ എക്സ് ത്രീ വൈ ത്രീ സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷൻ ഇതുപോലെ സിമിലർ ആണ്. എല്ലാത്തിനകത്തും എക്സ് വൺ വൈ വൺ റിപ്പീറ്റ് ചെയ്യും. സോ ദ ജനറൽ ഇക്വേഷൻ വിൽ ബി ലൈക്ക് ദിസ്. ഈ ഇക്വേഷൻ തന്നെ പലതിനും നമ്മൾ യൂസ് ചെയ്യുന്നു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി
ഇതേ ഫോമിലുള്ള ഇക്വേഷൻ തന്നെ നല്ലതെന്ന് ഉപയോഗിക്കുന്നു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക.